ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ റോസ്റ്റ്. എല്ലാത്തിനോടും നല്ലൊരു കോമ്പിനേഷനാണിത്. നെയ്ച്ചോറുക്കും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും വെള്ളപ്പത്തേക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കടായി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഒരു 3 സവാള പൊരിച്ചെടുക്കണം. ഞാനിപ്പോൾ പകുതി ഇട്ടിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്ത് വെക്കണം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പറ്റില്ല. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ സവാള പൊരിച്ചെടുക്കലാണ്. കുറച്ചൊരു പണി ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു ഇതൊന്നും പാടൊന്നും നമുക്ക് തോന്നില്ല. ഒരു 10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ കോരിയെടുക്കണം. കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. നമ്മൾ വിചാരിച്ച ടേസ്റ്റിൽ കിട്ടൂല. അപ്പോൾ കരിഞ്ഞ് പോവാതെ ശ്രദ്ധിച്ചിട്ട് നല്ല കളറിൽ തന്നെ എടുക്കുക. അപ്പോൾ പിന്നെ ഞാൻ ആ ഓയിൽ മാറ്റി വെച്ചതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണക്കം ഒന്ന് മാറുന്ന വരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിത് ഒരു 100 ഗ്രാമോളം ഉണ്ടാവും ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ചുവന്നുള്ളിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പിന്നെ ഒരു 4 പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ കറിവേപ്പില വാരി വിതറാനുള്ളതാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ റോസ്റ്റിൻ്റെ ടേസ്റ്റ് നമ്മൾ നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിൽ ചപ്പും പൊതിനൊന്നുമല്ല നമ്മൾ ഇടുന്നത്, കറിവേപ്പിലയാണ് അധികം ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് കിട്ടൽ. പിന്നെ ഇതാ ഞാൻ കുറച്ച് പൊടികൾ ഇടുന്നുണ്ട് കേട്ടോ. ഇത് 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള പൊടി മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ നല്ലോണം എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലിയും കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് ഗരം മസാല, അത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ച മണമൊക്കെ മാറുന്ന വരെയും ഒന്ന് വഴറ്റിയെടുത്തേക്കണം. അതിന് ശേഷം നല്ല പഴുത്ത 2 തക്കാളി സ്ലൈസ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. അത് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇതിന് മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലതും നല്ലോണം എന്താ പറയുക, നല്ല വഴറ്റിയിട്ട് നല്ല പേസ്റ്റ് പോലെ ആയിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള 1 കിലോ ചിക്കനാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പകുതിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ പൊടികളതും എല്ലാത്തിൻ്റെ അളവും പകുതിയായിട്ട് തന്നെ എടുക്കണം കേട്ടോ. കൂടുതലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാതും ഇതിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കുക. ഞാൻ ആ പൊടികളെ കണക്കൊക്കെ പറഞ്ഞില്ല, അതിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഇതിൽ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാലയും ചിക്കനും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റി യോജിപ്പിക്കാൻ വേണം. 1-2 മിനിറ്റ് എടുത്തിട്ട് വഴറ്റണം. എന്നാലേ ആ ചിക്കനിലൊക്കെ നല്ലോണം മസാല പിടിച്ച് കിട്ടുള്ളൂ. നമ്മളിതിങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ നല്ലോണം ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല നല്ലോണം പിടിച്ച് വരും. എന്നിട്ട് നമ്മൾ ഉപ്പുണ്ടോ പുളി ഉണ്ടോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ മക്കളൊക്കെ വന്നിട്ട് ചോദിച്ചിരുന്നു എന്താ ഉണ്ടാക്കുന്നത്, നല്ല മണം വരുന്നുണ്ടല്ലോ എന്നൊക്കെ. എന്നിട്ട് ഇതാ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നു. 1/2 കപ്പ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളം ഊറി വരും. അതുകൊണ്ട് കൂടുതലൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 1/2 കപ്പ് വെള്ളം മാത്രം മതി. എന്നിട്ടൊരു 15 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ അതിന് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. നല്ലോണം വെള്ളം ഊറി വന്നിട്ടും ഉണ്ടാവും. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് തുറന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ചിക്കന് വെന്തിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ വെള്ളം വറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് വെള്ളം വറ്റിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് കൊടുക്കട്ടെ. ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുത്തിരുന്നു.
അപ്പോൾ ഇതാ പിന്നെ ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതാണ് പാകം. നല്ലോണം വെന്ത് ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ 3 സവാള, ഒരു മീഡിയം സൈസിലുള്ള 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി വരും കേട്ടോ, നമുക്ക് കിട്ടും. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു മതിരിപ്പ് അങ്ങനെയൊന്നും വരില്ല. നമ്മൾ സവാള നേരിട്ട് വഴറ്റിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഒരുപാട് സവാള ചേർക്കുമ്പോൾ നമുക്കൊരു കറിക്ക് ചിലപ്പോൾ ഒരു മധുരം പോലൊക്കെ തോന്നും. അപ്പോൾ ഇതുപോലെ പൊരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും മധുരം വരില്ല, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു രൂപം തന്നെ മാറിപ്പോയി. നല്ല അടിപൊളി ഗ്രേവി ആയിട്ട് നല്ലോണം ചിക്കനിലൊക്കെ പെരണ്ടിരിക്കണ മാതിരി നമുക്ക് കിട്ടിയിരിക്കണം. ഇനി ഇതാ ഞാൻ കുറച്ചധികം തന്നെ കരിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ് കേട്ടോ കരിവേപ്പിൻ്റെ ഇല. ഇത് പിന്നെ വീട്ടിലുണ്ടായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിലയാണ്. അപ്പോൾ നല്ലൊരു മണം വരും കേട്ടോ ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ, ഇട്ട് ഇളക്കുമ്പോൾ നല്ലൊരു മണമാണ്. പിന്നെ അതാ 1 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം പൊടിച്ചതും 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു 3 പച്ചമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആ നീളത്തിലുള്ള മുളകാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ രസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ആ മുളകില്ലേ, ഈ ഉണ്ടമുളക് ഉള്ളതിന്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇട്ടെടുത്തേക്കുന്നത്. ആ നീളം മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ടെടുത്തോണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പാകത്തിനുള്ള ഈ ഒരു ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക. ഇനി ഒന്നും കൂടി ഗ്രേവി നല്ല അതിൽ ഡ്രൈ ആക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും മതി കേട്ടോ. കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നല്ല ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ഈ 2 ഉള്ളി അരിഞ്ഞെടുക്കുന്ന ആ ഒരു ടൈം മാത്രം മതി, അല്ലാതെ വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിതാ ഇത് വിളമ്പണത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം ടേസ്റ്റിയാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക കേട്ടോ. കമൻ്റായിട്ട് പറയുകൊണ്ട് എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് കരുതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.